ഓം ശ്രീ ഗണേശായ ശാരദാ ഗുരുഭ്യോ നമഃ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് അഷ്ടാദശാധ്യായം. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവ ദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ചൊല്ലുള്ള വൈശാഖധർമ്മങ്ങളിങ്ങനെ ചൊല്ലി മുനീശ്വരൻ നിൽക്കും ദശാന്തരേ. ഉഗ്രനാകുന്നൊരു സിംഹം കിരാതനെ നിഗ്രഹിപ്പാൻ മറഞ്ഞാശു വരുന്നേരം മധ്യമാർഗേ ഗജം താനുമെത്തിയിടിനാൻ. ബദ്ധമോദേന നേരിട്ടിതോ സിംഹവും മത്തമാതങ്കനും ചെന്നു കുറയാതെ സത്വരം നേരെ അനഞ്ഞാൻ കുപിതനായി. പാരം പിണങ്ങി തളർന്നാരിരുവരും ചാരത്തു പാഞ്ഞു നടന്നിടിനാർ ദീനരായി. കേട്ടാരിരുവരും മാധവ മാഹാത്മ്യം വാട്ടമൊഴിഞ്ഞു മുനിയുടെ ഭാഷിതം. സ്വസ്ഥനായൻ ഗജേന്ദ്രൻ തഥാ സിംഹവും അത്രയുമല്ല വെടിഞ്ഞാൻ ശരീരവും. ദിവ്യവേഷം പൂണ്ടു ദിവ്യയാനമേറി ദിവ്യാഭരണങ്ങളും ധരിച്ചാദരാൽ ദിവ്യപുമാന്മാരിരുവരും വന്നുടൻ ദിവ്യകഥകൾ പറഞ്ഞു നിൽക്കും മുനി തന്നെ വണങ്ങി പ്രദക്ഷിണവും ചെയ്തു. വന്ദനം ചെയ്തു നിൽക്കുന്നവർ തമ്മോടു മന്ദം ചിരിച്ചു ചോദിച്ചു മഹാമുനി, ധന്യരാം നിങ്ങൾ ആരെന്നു ചോദിച്ചപ്പോൾ മുന്നമേ തങ്ങൾക്കു വന്നു ഭവിച്ചുള്ളൊരുന്നത ശാപവും മോക്ഷവും മൂലവും. മന്നവനാകും മതംഗ മുനിസുതരെന്നതറികമേ ദന്തിലൻ എന്നു പേർ. ദിവ്യനാം കോഹലൻ എന്നിവൻ നാമവും യൗവനയുക്തനായി വന്ന നാൾ മൽപിത വൈശാഖധർമ്മമനുഷ്ഠിക്ക എന്നതു കേശവനേറ്റം അതിൽ പ്രിയമെന്നതും മാർഗേ നിഴൽ പ്രഭാവാരിദാനാദിയും മാർഗശ്രാന്തന്മാരെ വീയേണമെന്നതും അന്നദാനം ഹരിപൂജയും ചെയ്യിരോ പിന്നെയവർക്കു ജനനമില്ലെന്നതും. ഞങ്ങളോടേവം പറഞ്ഞു സരസമായി നിങ്ങളീ വണ്ണം സമസ്തവും ചെയ്യുന്ന അച്ഛൻ പറഞ്ഞതു കേട്ടു ഞാൻ കോപിച്ചു. മത്സോദരനിവൻ മതിച്ചാൻ കോഹിലനഹോ. ധർമ്മവിരഹിതന്മാരായ ഞങ്ങളോടമ്മുനി ശ്രേഷ്ഠനും കോപിച്ചു ചൊല്ലിനാൻ. സുപ്രിയധർമ്മം വെടിയുന്നവനെയും അപ്രിയം ചൊല്ലുന്ന വല്ലഭ തന്നെയും വിദ്വേഷണശീലനാം നൃപൻ തന്നെയും ക്ഷിപ്രമുപേക്ഷിക്ക വേണം ബുധജനം. ഇത്തമുര ചെയ്തു പിന്നെയും കോപേന ക്രുദ്ധനാം നീ സിംഹമാകുന്നു ശാപവും മത്തനായോരിവൻ മാതംഗമാകുന്നും സത്വരം ശാപമരുൾ ചെയ്തു. അന്നേരത്തു ഖേദിച്ചു ഞങ്ങളും മോക്ഷമപേക്ഷിച്ചു മോദിച്ചു പിന്നെയും താതൻ അരുൾ ചെയ്തു. ദുര്യോനിതാതരായി ജനിക്കും വിധോ ദൈവയോഗാൽ ഒരു നാൾ നിങ്ങൾ തങ്ങളിൽ ഏറ്റവും മയങ്ങി നിന്നിടുന്ന നേരത്ത് ചെറ്റു കേൾക്കായി വരും വൈശാഖമാഹാത്മ്യം. ശാപം അന്നേരം ഒഴിയും എന്നുള്ളതും താപസശ്രേഷ്ഠ ധരിക്ക സകലവും എന്നുര ചെയ്തവർ താതാലയം പൊക്കു നിന്നു കിരാതനോടിങ്ങനെ ചൊല്ലിനാൻ. ശങ്കകളെല്ലാം അകന്നിതോ മാനസേ വൈശാഖമാകുമിക്കാലത്തു പാതുകം. സംശയമെന്നിയേ നീ തന്ന കാരണം പുണ്യമേറും കഥ കേൾപ്പാനവകാശം. പുണ്യമിനിയും നിനക്കിതു വർദ്ധനം എന്നതു കേട്ടു കിരാതൻ പ്രസാദിച്ചു. തന്നുടെ വില്ലും അമ്പും എറിഞ്ഞിടിനാൻ. വീരസംഗം ദയാദമ്മുനി തന്നെയും കൈതൊഴുതാശു പറഞ്ഞു തുടങ്ങിനാൻ. ദുഷ്ടധീയായ ഞാൻ നിന്നാൽ അനുഗ്രഹം കിട്ടിയ കാരണം ശ്രദ്ധയുണ്ടായിമേ. സൗഭാഗ്യമല്ലോ കൃപ സജ്ജനത്തിനു താപസശ്രേഷ്ഠ ദയാളോ ഗുണാംബുധേ. മൽപാപസംഘമകന്നുപോയിടുവാൻ ത്വൽപ്രീതി പാരമായുണ്ടാക വേണമേ. വ്യാധകുലത്തിൽ ജനിച്ചോരടിയന് ബോധമധർമ്മത്തിലല്ലോ നിരന്തരം. ത്വൽപാദസംഗമമുണ്ടാക കാരണം ഇപ്പോഴടിയൻ നിവൃത്തിമാർഗച്ഛനായി നിന്നുടെ ദാസനായി ശിഷ്യനായേനഹം ധന്യ കൃപയ്ക്കൊരു പാത്രമായിടിനേൻ.
ത്വൽപുത്രനെ പോലെ എന്നെ നിരൂപിച്ചു കൽപ്പിക്ക കന്മഷനാശനാർത്ഥം ഭവാൻ. എന്നുടെ ദുഃഖപ്രദമായ ദുർബുദ്ധി എന്നുമേ തോന്നായിക വേണം മനസ്സിമേ. സജ്ജനത്തോടു യോഗം ഭവിച്ചിടുകിൽ പിന്നെ ഇജ്ജനം ദുഃഖം അനുഭവിച്ചിടുമോ. അർക്കനെ കണ്ട തപസ്സിനെ പോലെ എന്നുൾക്കമലം തെളിയിപ്പിക്ക വൈകാതെ. നല്ല വാക്യങ്ങളാൽ എന്നുടെ ദുഷ്കൃതമെല്ലാം അകറ്റുക വേണം ദയാനിധേ. ആചാര്യവാചാ ചപലം ഭവാർണവം ആശു കടപ്പതുമെന്നറിഞ്ഞിടിനേൻ. പീതാംബരപ്രീതരായി സമചിത്തരായി ഭൂതങ്ങളിൽ കൃപാലുക്കളം സാധുക്കൾ. ഉത്തമനാകിലും ഹീനനെന്നാകിലും ശത്രുവെന്നാകിലും മിത്രമായിടിലും ബുദ്ധി വരുവാൻ അരുൾ ചെയ്യുമോരോന്നു ബുദ്ധിമാന്മാരെന്നു മുന്നമേ കേട്ടു ഞാൻ. സർവപാപങ്ങളും ചെയ്തവനെങ്കിലും സർവധർമ്മച്ഛേദനെങ്കിലും മാനസേ ഹന്ത പശ്ചാത്താപമുണ്ടാം അവനോട് ചിന്തിച്ചുപദേശമാശു നൽകും ഗുരു. സംസാരസാഗരത്തെ കടന്നിടുന്നു സംസാര ചാതുര്യമല്ല പർവ്വതോ. ഗംഗാ മനുഷ്യ അഘനാശിനിയാമവൾ മംഗളഭേദം അപേക്ഷിക്കുമാറില്ല. സർവജനങ്ങളെയും ശുദ്ധമാക്കും ഉർവീശ്വരാദ്യമായി നിത്യമം സൽപദം. ബോധമില്ലാത്തവരും ക്ഷണാലിങ്ങിനെ സാധുക്കളും ധരിച്ചിടുന്നുപോൽ സദാ. കേപ്പതീനെപ്പോഴും പാത്രമായി തീർന്നു ഞാൻ ത്വൽപ്രസാദാൽ പരം ശ്രദ്ധയുണ്ടായിമേ. വ്യാധവാക്യം കേട്ടു മന്ദസ്മിതാന്വിതം സാധുവര്യൻ പ്രസാദിച്ചു ചൊല്ലിയിടിനാൻ. നാരായണ പ്രീതി കൊണ്ടു മഹാജനം സംസാരവാരാനിധി കടന്നിടുന്നു. ചെയ്തടോ വൈശാഖധർമ്മങ്ങളാശു നീ ഭോഗമോക്ഷങ്ങൾ സിദ്ധിപ്പാൻ തടവില്ല. ആദപത്താലത്ര നിന്നുകൂടാ സഖേ വീതസന്ദേഹം നിഴലിലിരിക്ക നാം. മന്ദം ഗമിച്ചു മുനിയും കിരാതനും ചെന്ന നേരം ജലം കണ്ടിതോ ശുദ്ധമായി. ദാഹം തീർന്നോരു വൃക്ഷമൂലെ വസിച്ചാഹന്ത മഹാത്മ്യമെല്ലാം ഉര ചെയ്തു. ഇമ്മാസമേറ്റം പ്രിയം ഭഗവാനിടോ സാമ്യമിതിന്നു മറ്റൊന്നില്ല നിർണയം. എന്തിനിയൊന്നു കേൾക്കേണ്ടു ഭവാനതോ അന്തരമില്ല പറയാം അശേഷവും. അഷ്ടാദശാധ്യായം ഇപ്പോഴുര ചെയ്തു തുഷ്ട്യാധരിക്ക നീ നീതിമൻ ഭൂപതേ. ഇത് വൈശാഖമാഹാത്മ്യേ അഷ്ടാദശോധ്യായഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ. ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.